ഞാൻ 4 പീസ് ബ്രെഡ് കൊണ്ട് ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. മധുരം ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് 4 പീസാക്കി കട്ട് ചെയ്യണം. കോണാക്കിയിട്ട് 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് മൈദ ഇട്ടെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കോൺഫ്ലവർ ആണ്. ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്യാം. 2 ടീസ്പൂൺ കോൺഫ്ലവർ ഇടുകയാണ്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ പത്തിരിപ്പൊടി ഇട്ടാൽ മതി. ഇതിലേക്ക് ഒരു കുറച്ച് ഒരു പിഞ്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. മധുരം ബ്രെഡിൻ്റെ ആയം കൊണ്ട് മധുരം ഉള്ളിൽ മധുരമാണ്. പക്ഷെ എന്നാലും കോട്ടിങ്ങിന് ലേശം ഒരു പിഞ്ച് ഉപ്പ് ഇട്ടെടുക്കാം. പിഞ്ച് കൈമറെടുത്താണ്. എന്നിട്ട് ഇത് കട്ട ഇല്ലാണ്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ബ്രെഡ് ക്രംസ് ആണ്. ഇതാണ് ഇത് ഇതിൽ മുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇതിൽ മുക്കിയിട്ട് ഈ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് 3 ഭാഗവും കോട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ എണ്ണ ചൂടാക്കി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് എണ്ണ ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ചിട്ടേ ഉള്ളൂ. എണ്ണ അധികം ഒഴിച്ചിട്ട് ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് കരിഞ്ഞിട്ട് പിന്നെ യൂസ് ചെയ്യാം, ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് മാത്രം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് അടുത്ത് നിന്നിട്ട് ഫ്രൈ ചെയ്ത് കോരണം. ഗോൾഡൻ കളറാകുന്നവരെ 3 ഭാഗത്തും 2 സൈഡിലും ഗോൾഡൻ കളറാകുന്നതുവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടീസ് ഇട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. Thank you.
ഇങ്ങനെ ഫ്രൈ ചെയ്തതൊക്കെ മാറ്റി വെപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ്. കേക്കിൻ്റെ വീട്ടിൽ കേക്കിൻ്റെ പണിയെടുക്കുന്നവർക്കൊക്കെ വിപ്പിംഗ് ക്രീമൊക്കെ ബാക്കി വരും. ബാക്കിയുള്ളതുണ്ടെങ്കിൽ അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം. കാക്കപ്പോളം എടുത്തിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ മധുരം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര പൊടിച്ച് അതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല, അതിൻ്റെ മധുരം തന്നെ മതി. അതുകൊണ്ട് ഇത് നന്നായിട്ട് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല പോലെ ഹൈ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് ഇതാണ് നാലെണ്ണം. ഇത് നമുക്ക് ഇവിടെ സൈഡിലായിട്ട് ചെറിയൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് സൈഡിലായിട്ട് ഒരു സ്പൂണിൻ്റെ ഇത് സ്പൂൺ അല്ലെങ്കിൽ നമ്മുടെ കേക്കിന് കേക്ക് ആക്കുന്നവർക്ക് പൈപ്പിംഗ് ബാഗൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒരു തോളാറ് ഒഴിച്ചിട്ട് ഇതിനുള്ളിൽ ഫില്ല് ചെയ്തെടുത്താൽ മതി. നല്ല ക്രീമി ആയിട്ട് ലേശം ചൂടൊക്കെ ഉണ്ടെങ്കിൽ നല്ല ക്രീമി ആയിട്ട് ഇതിനുള്ളിലേക്ക് ഫില്ല് ചെയ്തെടുക്കാം. നല്ല പോലെ ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ ബ്രെഡ് കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, കേക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.